ഹലോ, ഇന്ന് നമ്മളൊരു വൈകുന്നേര ചായക്കടിയാണ് കേട്ടോ. ഈവനിങ് സ്നാക്സ് വളരെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കും നമ്മളിത് വടയാണ് ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ വളരെ വ്യത്യസ്തമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വന്നാൽ കുട്ടികൾക്ക് വൈകുന്നേരം ചായക്കടിയായിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ 1/4 കിലോനോളം കാബേജ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ കാബേജ് ചെറുതായി അരിഞ്ഞത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുത്ത് 2 ക്യാരറ്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള 2 ക്യാരറ്റാണ്. എല്ലാം നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. സവാളയും ഒരു അത്യാവശ്യം വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്, ഇതുപോലെ നീളത്തിലരിഞ്ഞത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു 3 പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞതും ഒരു പിടി മല്ലിയില അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി 1/2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ 1/2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ല ഇതുവരെ. 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി സ്പെഷ്യലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇത് ഉഴുന്ന് പൊടിയാണ് കേട്ടോ. വീട്ടിൽ ഉണക്കി പൊടിപ്പിച്ച ഉഴുന്ന് പൊടിയാണ്, മാർക്കറ്റിലൊക്കെ കിട്ടും. ഇതില്ലെങ്കിൽ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ചും കൂടി ടേസ്റ്റ് ഉഴുന്ന് പൊടിയാണ്. ഒരു ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. ഉഴുന്ന് പൊടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉഴുന്ന് ചേർക്കുന്നതിനെക്കാട്ടിൽ ഉഴുന്ന് പൊടിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഒരു മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകിൽ മാർക്കറ്റിൽ കിട്ടും, അല്ലെങ്കിൽ വാങ്ങി പൊടിപ്പിക്കാം. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസിൽ കുഴച്ചെടുക്കണം കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് ആദ്യം കുഴച്ചെടുക്കണം, പെട്ടെന്ന് ലൂസായി പോകരുത്. അപ്പോൾ ഇതിങ്ങനെ കുഴയ്ക്കാൻ വേണ്ടി നമുക്കിങ്ങനെ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കുറേശ്ശെ ഇതുപോലെ ഒഴിച്ച് നമുക്കിങ്ങനെ കുഴച്ചെടുക്കണം. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം, നല്ലൊരു കളറൊക്കെയാണ് ഇതിന് കേട്ടോ. നമ്മൾ അത്യാവശ്യം മസാലകളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതാ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. അതാ നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 10 മിനിറ്റ് മതി. അപ്പോൾ കൂടുതൽ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുളിക്കരുത്, അത്രയേ ഉള്ളൂ. ഇനി ഞാനിവിടെ 10 മിനിറ്റിന് ശേഷം ഒരു ബൗളിൽ വെള്ളം എടുത്ത് അതിലിങ്ങനെ കൈ മുക്കി വെച്ചിട്ടുണ്ട്. നനവ് ഉണ്ടാവണം നമ്മളത് ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ. ഇനി ഇതിനെ കുറേശ്ശെ ആയിട്ട് എടുക്കണം. നമ്മൾ സാധാരണ വടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ ഇതുപോലെ എടുക്കണം. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ശരിക്കും വട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഹോൾ ഇടില്ലേ, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലിലേക്കോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുന്നേ തന്നെ 1/2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിരുന്നു. നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ആക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കുക്കായി വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇത് ആയി വരണം കേട്ടോ. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കണം. സോഫ്റ്റായിട്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ ഉള്ളിലൊക്കെ നല്ലോണം വേകുകയും വേണം. അപ്പോൾ ഇത് ഒരു സൈഡൊന്ന് ചെറുതായിട്ട് കളറ് മാറി വരുമ്പോൾ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാലും നല്ലോണം ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. ഞാനിവിടെ 10 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ കളറൊക്കെ 2 ഭാഗം ഇങ്ങനെ മാറി വന്നിട്ടുണ്ട്. ഇത് ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ മുഴുവനായിട്ടും ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് എരിവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ മുളക് കുറച്ച് എടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. ഉള്ളിവടേനെക്കാട്ടിലും ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. വെജൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ടിഫിനിലാക്കി സ്കൂളിൽ കൊടുത്തു വിടാനും നല്ലതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി ഐറ്റംസ് ഒന്നും വേണ്ട, വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതാ നല്ല ഭംഗിയാണ്, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സാധാരണ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത് ഉഴുന്നുവടയൊക്കെ അല്ലേ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറി വന്ന ശേഷം നമുക്ക് പൊളിച്ച് നോക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. സാധാരണ നമ്മൾ ഉഴുന്ന് അരയ്ക്കുന്നതിനെക്കാട്ടിലും
കുറച്ചും കൂടി ടേസ്റ്റും നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. ഉഴുന്ന് പൊടി വെച്ച് നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഉഴുന്ന് പൊടി വെച്ച് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.